രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. നമുക്ക് അത് കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ആൻസർ 11 12 ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കിടക്കും. 11 12 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടില്ലേ നമ്മള്? ഹരേ കൃഷ്ണ. നാളെ നമുക്ക് ഇത് ചെയ്യാം. എന്താ പറയുന്നത്, നാളെ കുറച്ച് എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് നാളെ ആയിട്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ആൻസർ ചെയ്യാൻ നോക്കാം. അപ്പൊ നമുക്ക് നാളെ നമുക്ക് എക്സാമിന് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇന്ന് നമുക്ക് 11 12 നോർമൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാം. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരു ദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ. ഗുരുദേവ് കി ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് ഹരേ കൃഷ്ണ. 11 12. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്ക് 11 12 അല്ലേ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ?
അതെ പ്രഭുജി. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്നത്? ഞാൻ എഴുതിയിട്ടുണ്ട്. ആരാ എഴുതിയിട്ടുള്ളത്? സാദിക്കുട്ടി മാതാജി. ഓക്കെ മാതാജി പറഞ്ഞോളൂ. ഭാഗവതന്മാർ അഥവാ ശുദ്ധഭക്തർ എന്ന് വിളിക്കുന്നത് ഒരു സെക്കൻഡ് മാതാജി, ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ചിലപ്പോൾ ഒരു അൺമ്യൂട്ട് ആയിട്ടിരിക്കും. ഇനി മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞോളൂ. ഭാഗവതന്മാർ അഥവാ ശുദ്ധഭക്തർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഭഗവാനെ പ്രത്യക്ഷമായി തന്നെ സേവനമനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധഭക്തർ എന്ന് വിളിക്കുന്നു. ഓക്കെ, പ്രത്യക്ഷമായി തന്നെ സേവനം അനുഷ്ഠിക്കുന്നവർ അല്ലെ ഭാഗവതന്മാർ ശുദ്ധഭക്തർ എന്ന് വിളിക്കുന്നു. ഓക്കെ, അടുത്തത് സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനങ്ങൾ ഏതെല്ലാം? സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനങ്ങൾ. ഓക്കെ, സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ അന്തരംഗദാസനായി പ്രവർത്തിക്കുകയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഭഗവാന്റെ ശുഭാകാംക്ഷിയായി പ്രവർത്തിക്കുന്നവർ. ഒന്നുകൂടെ പറഞ്ഞേ. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ അന്തരംഗദാസനായി പ്രവർത്തിക്കുകയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഭഗവാന്റെ ശുഭകാംക്ഷിയായി പ്രവർത്തിക്കുന്നവർ. ഓക്കെ, രണ്ട് തരണ്ട്. സുഹൃത്ത് ഭാവത്തിൽ വരുമ്പോ രണ്ട് അല്ലേ, ഒന്ന് അന്തരംഗവും ഒന്ന് ശുഭകാംക്ഷിയായിട്ട്. ഓക്കെ, മനുഷ്യ സമുദായത്തിൽ എങ്ങനെയുള്ളവർക്ക് തുല്യനായി ആരുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഗീതാരഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവർ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. ഓക്കെ, ഒന്നുകൂടെ പറഞ്ഞത്. ഗീതാരഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവൻ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. ഗീതാരഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവൻ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ് അല്ലേ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആചാര്യന്മാര് അല്ലേ. അപ്പൊ ആചാര്യന്മാരിനെ ഏറ്റവും ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് അല്ലേ. ഭഗവാന്റെ കാര്യങ്ങൾ മുഴുവൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അയാൾ ധർമ്മം ഏറ്റെടുക്കുക. ശരിക്കും പറഞ്ഞ അവരെയാണ് ശരിക്കും ഭഗവാനെ ഏറ്റവും പ്രിയങ്കരൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഭാഗവതത്തിൽ 11:20-34 ഭഗവാൻ പറയുന്നത് എന്താണ്? മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നവനെ ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കും. അതായത് അവനെ ആത്മീയ ജീവിതത്തിൽ പുരോഗതി നേടുന്നതിനെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവരെ സാഷ്ടി നേടിയവർ ആയി കണക്കാക്കും. അടുത്തത് ആത്മനിവേദനം എന്നാൽ എന്താണ്? സ്വാത്മാർപ്പണത്തിനാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. ശ്രീമദ് ആത്മനിവേദനം എന്ന് പറയുമ്പോ സ്വാത്മാർപ്പണത്തിനാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളെല്ലാതും അർപ്പിക്കുക അല്ലെ. ശരി, ഓക്കെ. അതിന് 3 തരം അർപ്പണത്തെ പറ്റി പറയുന്നുണ്ട് അല്ലെ. ഏതൊക്കെ ഓർമ്മയുണ്ടോ? ആരെങ്കിലും 3 തരം? ആത്മാവ്, മനസ്സ്, ശരീരം. മനസ്സ്, ശരീരം. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ 11:40 ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത് എന്ത്? പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു അതല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട വസ്തു ഭഗവാന് തരുന്നവന് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകും. എന്തൊക്കെ കൊടുക്കണം? ഭഗവാന് കൊടുക്കേണ്ട എന്തൊക്കെയാ? പ്രിയപ്പെട്ട വസ്തു, ഏറ്റവും നല്ല വസ്തു. പ്രിയപ്പെട്ട വസ്തുവും ഏറ്റവും നല്ല വസ്തുവിന് ഭഗവാന് നമ്മൾ കൊടുക്കേണ്ടത് അല്ലെ. അതിനൊരു ഉദാഹരണം പറഞ്ഞ എന്താണ്? നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നല്ല പ്രിയപ്പെട്ട വസ്തു എന്താണ്? നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട വസ്തു മനസ്സ്. നമ്മള് തന്നെ എന്ന് പറയുമ്പോ പിന്നെ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു. നമ്മളെന്ന് പറയുമ്പോ മനസ്സ്. പിന്നെ വേറെ ആരെങ്കിലും? അർപ്പണം. നമ്മള് എല്ലാം നമ്മളെ ഏറ്റവും ഇമ്പോർട്ടന്റ്, നമുക്ക് ഏറ്റവും ആവശ്യം തോന്നുന്നു. നമ്മൾ എന്താ ഏറ്റവും പറയാ? എനിക്ക് എന്റെ ജീവൻ അല്ലെ, എന്റെ പ്രാണൻ, എന്റെ ആത്മാവ് അല്ലെ, അതാണ് ഭഗവാന് കൊടുക്കേണ്ടത് നമ്മള്.
അതാണ് എന്റെ കയ്യിലുള്ള ഏറ്റവും നല്ല വസ്തു, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാൾ കൈവശമുള്ള ഏറ്റവും നല്ല വസ്തു, അതിനായുള്ള ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരണമെന്ന് അനശ്വരമായ ഏറ്റവും. എന്നിട്ട് ഭഗവാൻ ചോദിക്കുന്ന എന്താണ് നമ്മളോട് നേരിട്ട്? നമ്മളെ തന്നെ അങ്ങോട്ട് ചോദിക്കുകയാണ് അല്ലേ? അതാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് തുളസി ചെടിയെ പരിപാലിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഈ ചെടിയുടെ സ്പർശനം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ. തുളസി ചെടിയെ പ്രണമിക്കുകയും അതിനെ വെള്ളമൊഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നടുന്നവൻ തീർച്ചയായും കൃഷ്ണഭക്തനായി തീരും. തുളസീദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അർച്ചിക്കുന്നവന് ഭഗവത് പ്രേമം സമ്പൂർണമാകും. ഓക്കെ, അപ്പം തുളസി ചെടി നമ്മൾ എന്തായാലും പരിപാലിച്ചിരിക്കണം. കാരണം ഭക്തി തരുന്നത് തുളസി മഹാറാണിയാണ്. അതാണ് നമ്മൾ ആയ ഒരു കൺസെപ്റ്റ് ആണ്. തുളസി മഹാറാണിനെ നമ്മൾ വളരെയധികം പരിപാലിക്കണം, വളരെ ശ്രദ്ധയോടെ സൂക്ഷിക്കണം. അതാണ് പറഞ്ഞത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് അങ്ങനത്തെ വ്യക്തി. കാരണം ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യമരാജാവിന്റെ സ്ഥാനം തന്നെ അവിടെ നിലനിൽക്കുന്നില്ല. ഓക്കെ, അടുത്തത് അധ്യായം 12 വായിച്ചോട്ടെ. അദ്ദേഹം 12 ജയശ്രീ മാതാജി എന്റെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജയശ്രീ മാതാജി വായിക്കുന്നുണ്ടോ? ജയശ്രീ മാതാജി വായിക്കണമെങ്കിൽ വായിക്കാം. സെക്കൻഡ് മാതാജി പറ്റേ ഞാൻ വേറെ ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ആരെ വായിക്കണം? ജയശ്രീ മാതാജി വായിച്ചോളൂ. വായിക്കാനല്ല, ഞാനൊന്നും എഴുതിയിട്ടില്ല. അപ്പം ഇത് റെക്കോർഡിൽ ഉണ്ടാവും അറിയാൻ വേണ്ടിയാണ്. റെക്കോർഡ് ഉണ്ടാവും. പിന്നെ ആരാ പറഞ്ഞത് വായിക്കാന്ന്? ഞാൻ വായിക്കാം. ആരാ? രാജമ്മ മാതാജിയാ? അതെ അതെ. രാജമ്മ മാതാജി വീഡിയോ ഓൺ ചെയ്താൽ നന്നായിരിക്കും. ഹരേഷ്ണ ആണ് വായിക്കുന്നത്. ആത്മീയ ഗ്രന്ഥങ്ങൾ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? മാതാജി വീഡിയോ ഓൺ ചെയ്യും. ഹരേഷ്ണ ഭക്തിയുത സേവനത്തിന്റെ പുരോഗതി. വീഡിയോ ഓൺ ചെയ്യും. ഹരേഷ്ണ ആളെ കാണില്ല. നമ്മളിപ്പൊ തന്നെ പറഞ്ഞ എന്തൊക്കെയാ? മനസ്സ്, ശരീരം, ആത്മാവ്. അപ്പൊ അതെങ്കിലും മിസ് ചെയ്യാൻ പാടില്ല. കേട്ടാം? കേൾക്കുന്നുണ്ട്. വീഡിയോ ഓൺ ചെയ്യണില്ലേ മാതാജി? വീഡിയോ ഓൺ ചെയ്യാൻ വല്ല പ്രോബ്ലം ഉണ്ടോ? ഇല്ല. അപ്പൊ വീഡിയോ ഓൺ ചെയ്യും. ഹരേഷ്ണ ശരി, പറഞ്ഞോളൂ. 12 ചോദ്യം. ആത്മീയ ഗ്രന്ഥങ്ങൾ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ശ്രീലരൂപ ഗോസ്വാമി പറയുന്നു. അതെന്തായത് അതില് ചുരുക്കി പറഞ്ഞത് എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങൾ ഒരു സെക്കൻഡ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോയിരിക്കണം. അതിന് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയാൻ പറ്റുള്ളൂ. ചുരുക്കി പറഞ്ഞു. ഓക്കെ, പറഞ്ഞോളൂ. മധുരാവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് എന്ത്? മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും. കുഴപ്പമില്ല. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താണ്? ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങൾ. അങ്ങനെ മധുരയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാക്കുന്നവർ മായയുടെ ശക്തി ആകൃഷ്ടർ. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം? ആരെങ്കിലും പറയാൻ പറ്റുമോ? മധുര ഒഴികെയുള്ള പ്രദേശങ്ങളൊക്കെ ആകൃഷ്ടരാകുന്ന മായയുടെ ശക്തിയിൽ ആകൃഷ്ടരാകുന്നു. അതെന്താണ് അങ്ങനെ പറഞ്ഞത്? മധുര പുണ്യഭൂമിയാണ്. മധുര പുണ്യഭൂമിയാണ്. അവിടെ മായ എളുപ്പൊന്നും പിടിവരില്ല. ഓക്കെ, അപ്പൊ അതിന്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ മായയുടെ പിടി ഭഗവാന്റെ ജന്മസ്ഥലം ആയതുകൊണ്ട്. കാരണം ആ സ്ഥലത്തിൽ എന്താണ് മായക്ക് പവർ കുറവാണ് അല്ലെ? കഴിഞ്ഞാല് മായ നമ്മളെ പിടിച്ചിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ സ്ഥലങ്ങളില് ആത്മീയത കൂടും. നമ്മളെ പല കാര്യങ്ങളും അവിടെ ചെല്ലുന്നതോടുകൂടി നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ആത്മീയ കേന്ദ്രങ്ങള് നമ്മൾ സന്ദർശിക്കണം. അത് മധുരവാസം അല്ലെങ്കിൽ ധാംവാസം ഒക്കെ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം പറയാണ് മധുരനെ പറ്റി.
മധുര എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ജന്മസ്ഥലമാണ്. അപ്പൊ അതിൻ്റെതായ പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ വൃന്ദാവനായാലും ദ്വാരക ആണെങ്കിലും അതുപോലെ മഹാക്ഷേത്രങ്ങളാണെങ്കിലും ഒക്കെ അതിന്റെ പ്രത്യേകത ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ പുണ്യതീർത്ഥങ്ങളിലൊക്കെ നമ്മൾ പോയിരിക്കണം എന്നാ പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ കാർത്തിക മാസം വരാണ്. കാർത്തിക മാസം വരുന്ന സമയത്ത് നമുക്ക് പോകാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനത്തുള്ള ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട സമയമാണ് ശരിക്കും ഒക്ടോബർ തൊട്ട് നവംബർ വരെ. ഒക്ടോബർ 15 തൊട്ട് നവംബർ 15 വരെയാണ് ശരിക്കും കാർത്തിക മാസം എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഡാമുകളിൽ നമ്മൾ സന്ദർശിച്ചിരിക്കണം. ഹരേ കൃഷ്ണ. അതാണ് മധുര വാസത്തെ പറ്റി പറയുന്നത്. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ, ഭക്തന്മാരെ സേവിക്കുന്നതിനെ കുറിച്ച് ശിവൻ പാർവതിയോട് പറയുന്നത് എന്ത്? ആരാധന പല തരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നത്. അതെ, അപ്പൊ ഭക്തന്മാർക്ക് കൂടുതൽ ഇത് കൊടുക്കാണ് അല്ലെ. പരമശിവനായാലും ഭക്തന്മാരെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. ഭഗവാനിൽ അതിന് ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തരെ പൂജിക്കുക എന്നുള്ളത്. ഓക്കെ, അടുത്തത് ശ്രീമദ് ഭാഗവതം 3:7-19 ഭഗവാൻ പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കുമല്ലോ. ഭക്തി നിർഭരമായ പ്രേമം വളർത്താൻ അത് ശക്തമാണ്. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയിൽ നിന്നും മോചനം കിട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പറയുന്നത്? ദാസനാവാനാണ്, ഭക്തന്മാരുടെ ദാസനാവാനാണ് ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുക എന്ന് പറയുന്നത്. അല്ലാണ്ട് ഭഗവാന്റെ ദാസനാവാനല്ല, ഭക്തന്റെ ദാസനാവാൻ. കാരണം എന്താണ്? നമ്മൾ അത്രേ ആയിട്ടുള്ളൂ, വേറെ ഒന്നുകൊണ്ടല്ല. നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നിട്ടില്ല. ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ആ ചിന്താഗതി എത്തണം. എത്രയും വലിയൊരു ഭക്തൻ അങ്ങനെ തന്നെ ചിന്തിക്കുക. അതാണ് പറഞ്ഞത്, കഷ്ടം നിറഞ്ഞ ഭൗതികാവസ്ഥ കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭമായ പ്രേമം വളർത്താനും അതിശക്തമാണ്. കാരണം എന്താണ്? ഭക്തന്മാരായിരിക്കും എല്ലാവരും. അവർ ഭക്തിനെ പറ്റി മാത്രം ചർച്ച ചെയ്യുള്ളൂ. ഭക്തൻ ഇപ്പൊ എന്താണ്, നമ്മൾ ആ സംഘത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഭക്തി വളരും. ഓക്കെ, അടുത്തത് ശ്രീമദ് ഭാഗവതം 1:9-33 പറയുന്നത് എന്ത്? ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ പാപങ്ങളിൽ നിന്നും മുക്തനാകും. ഓക്കെ, ഇതിലിട്ടിട്ടില്ലേ ക്വസ്റ്റ്യൻസ്? ഏതാ പറഞ്ഞത്? ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ പാപങ്ങളിൽ നിന്നും മുക്തനാകും. ഓക്കെ ഓക്കെ ഓക്കെ. ഭഗവത് ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്ത് സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനാകും. ശരി, ഹരേ കൃഷ്ണ. അത്ര ഇമ്പോർട്ടൻസ് ആണ് ഭക്തനെ സേവിക്കുന്നതിൽ കൂടെ ലഭിക്കുക എന്ന് പറയുന്നത് അല്ലേ. ഓക്കെ, അടുത്തത് അങ്ങനെ കുറച്ചുകൂടെ പറയുന്നു. ഓക്കെ, പിന്നെന്താണ്? ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രമാക്കുന്നു. അപ്പോൾ പിന്നെ ഭക്തന് നൽകിയിട്ട് നേരിട്ട് ഒരു പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കും? അതല്ലേ പറയുന്നത്. ആദ്യ പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനോട് പറയുന്നത് എന്ത്? എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല, എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. ഓക്കെ, അതായത് ഭക്തൻ എന്ന് പറയുന്നവനല്ല ഭക്തൻ, ഭക്തന്റെ ഭക്തൻ എന്ന് പറയുന്നവനാണ് എന്റെ ഭക്തൻ എന്ന് പറയുന്നത് അല്ലെ. ഏത് ആദിപുരാണത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നത് അല്ലെ. അപ്പൊ അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തരിലൂടെയാണ്. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ ആദ്യം ചെയ്യേണ്ട ഏതെങ്കിലും ഒരു ഭഗവത്ഭക്തന്റെ ആത്മീയ ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കലാണെന്നാ പറയുന്നത്. അപ്പൊ നമ്മള് ഭക്തന്റെ ഭക്തനാവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഭഗവാന്റെ ഭക്തനാവണേലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഭക്തന്റെ ഭക്തനാവാൻ ശ്രമിക്കുക. അതാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ആ വ്യക്തിനെയാണ് ഭഗവാന്റെ യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. കാരണം എന്താണ്? വളരെ സിമ്പിൾ ആയിട്ട് നമ്മളെ സിമ്പിൾ ലോജിക്ക് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നമ്മളിന്ന് മറ്റുള്ളവരോട് ചോദിച്ച് ചെയ്യുമ്പോൾ അത് തെറ്റ് വരാനുള്ള സാധ്യത കുറവാണ്. എന്ത് കാരണം അവര് ആചാര്യന്മാര് സത്യം അറിഞ്ഞ വ്യക്തികളാണ്. അവർക്കറിയാം എങ്ങനെയാണ് പൂജകൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് സാധന കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഇതൊക്കെ അവർക്കറിയാം. അവരൊക്കെ അത് കണ്ടു കഴിഞ്ഞാണ്. അവർ സത്യം മനസ്സിലായ വ്യക്തികളാണ്. നമ്മൾ നേരിട്ട് ചെന്നാലേ നമുക്കറിയില്ല. ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ നമ്മള് ഭൗതികമായിട്ട് ചിന്തിച്ചാൽ അറിയാം അല്ലെ. നമ്മള് മറ്റുള്ളവരോട് ചോദിച്ച് ചെയ്യുമ്പോൾ വളരെ സ്പീഡിൽ പഠിക്കുകയും അതിനനുസരിച്ച് മൂവുകയും ചെയ്യും. നമ്മൾ ഇഷ്ടത്തിന് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾക്ക് നമുക്ക് പ്രശ്നങ്ങൾ വരും. ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഭക്തരിൽ കൂടിയാണ് നമ്മള് ഭക്തി പഠിക്കേണ്ടത്. നമ്മളെല്ലാവരും ഭക്തി പരിശീലനം ചെയ്യുന്നവരാണ്.
എന്താണ് ഹരേഷ്ണ? അടുത്ത് കാർത്തിക മാസത്തിലെ ഭക്തി സേവനം വിശദമാക്കുക. ഊർജവ്രതമാണ്. വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നു. യശോദ കൃഷ്ണനെ ഉരലിൽ കയറുകൊണ്ട് കെട്ടിയിടുന്നതിൽ നിന്നാണ് ദാമോദര സങ്കല്പം തുടങ്ങുന്നത്. ഓക്കെ, കാർത്തിക മാസത്തിന്റെ പ്രത്യേകത അല്ലേ? കാർത്തിക മാസം എന്ന് പറയുമ്പോൾ ഒക്ടോബറിൽ തൊട്ട് വരുന്നതാണ്. ഒക്ടോബർ തൊട്ട് നവംബർ വരെയാണ്. അപ്പൊ ആ സമയത്തില് ഭഗവാന്റെ ദാമോദര രൂപത്തെയാണ് ആരാധിക്കുന്നത്. അതായത് ഭഗവാന്റെ ചെറിയ രൂപത്തിൽ അല്ലെ, ചെറിയ രൂപത്തിലാണ് ഭഗവാൻ ആരാധിക്കേണ്ടതെന്ന് പറയുന്നത്. ആ സമയത്ത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അത് എല്ലാവരും ചെയ്യാനാണ് പറയുന്നത്. കൃഷ്ണ അത് കാർത്തിക മാസത്തില് നമ്മൾ ചെയ്യണം. അത് തീർച്ചയായിട്ടും അതിന്റെ ബലം എന്ന് പറഞ്ഞത് അതായത് 1000 ടൈംസെങ്കിലും അതിന്റെ ഇത് കിട്ടുന്ന പറയുന്നത്. പ്രത്യേകിച്ച് ഭഗവാന്റെ നാമം ചെല്ലുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് ദാമോദര അഷ്ടകം ആ സമയത്ത് നമ്മൾ ചൊല്ലണം. എല്ലാ ദിവസവും നമ്മളിപ്പോ ഇതിപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് പോലെ അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ ആ ദാമോദര രൂപത്തെ നമ്മള് ആരതി പ്രത്യേകിച്ച് നെയ്വിളക്ക് കാണിച്ചിരിക്കണം എന്നാ പറയുന്നത്. ആ സമയത്ത് ആ ഒരു മാസം ഭഗവാന് നെയ്വിളക്ക് കാണിച്ച് ദാമോദര അഷ്ടകം വായിക്കണം എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും ആ സമയമാകുമ്പോൾ പതുക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാറ്. ഹരേ കൃഷ്ണ. അപ്പൊ അന്ന് ഇതുപോലെ തന്നെ ക്ലാസ് ചിലപ്പോൾ നിങ്ങളെ ക്ലാസ് കഴിയായിരിക്കും, അല്ലെങ്കിൽ വേറെ ക്ലാസ്സുകൾ ഉണ്ടെങ്കിലും ആ ക്ലാസ്സിൽ നമ്മൾ മോണിറ്റർ ചെയ്യും. നമ്മൾ ചോദിക്കും ഇന്ന് ചെയ്തോ, ആരൊക്കെ ചെയ്തു, അതിന്റെ ഒരു ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കും നമ്മൾ. ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്തത് വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷം എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്? വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. വേദം എന്ന പദത്തിന്റെ അർത്ഥം സഞ്ചിത ജ്ഞാനം എന്നാണ്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൽപ്പവൃക്ഷം, വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. കൽപ്പവൃക്ഷമാണ് അല്ലെ? കൽപ്പവൃക്ഷത്തിന്റെ എന്താ പറയുന്നത്? ഫലാണ് ശരിക്കും ഭാഗവതം. കൽപ്പവൃക്ഷം വേദം, അതിന്റെ ഫലം ഏതാണ്? അതിന് ഭാഗവതം. സഞ്ചിതജ്ഞാനം എന്താ? അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ വേദമാണ്. ഒന്ന് വായിച്ചൊന്നുകൂടെ. വേദം എന്ന പദത്തിന്റെ അർത്ഥമാണ് സഞ്ചിത സഞ്ചിതജ്ഞാനം. വേദം എന്ന പദത്തിന്റെ അർത്ഥമാണ് സഞ്ചിതജ്ഞാനം. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്? അത് എഴുതിയിട്ടില്ല. മനുഷ്യ സമൂഹത്തിന് ആവശ്യ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതം. അത്രേ ഉള്ളത്. എല്ലാ വിജ്ഞാനവും അതിലുണ്ട്. ഭാഗവതത്തിലെ വേദങ്ങളിൽ എല്ലാ വിജ്ഞാനമുണ്ട്. വേദത്തിലാണ് എല്ലാ വിജ്ഞാനം ഉള്ളത്. എന്താണ് ഭാഗവതത്തിൽ എന്താണ്? അതിന്റെ ഫലം, അത് മാത്രമാണ് അതിലുള്ളത്. ഏറ്റവും പക്വമായിട്ടുള്ളത്. മാവ് എന്ന് പറയുമ്പോൾ വേദം, അതിലെല്ലാതും ഉണ്ട്. ഇല ഉണ്ടാവും, കൊമ്പുണ്ടാവും, ചില്ലി ഉണ്ടാവും, എല്ലാതും ഉണ്ട് അല്ലെ? പക്ഷെ അതിന്റെ ഫലം ഏതാണ്? മാമ്പഴമാണ് ശരിക്കും എന്താണ് ഭാഗവതം പറയുന്നത്. അത് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതിൽ വരുന്നുണ്ട് അല്ലേ? അടുത്ത് വരുന്നുണ്ട് അല്ലേ? വായിച്ചോളൂ അടുത്ത ക്വസ്റ്റ്യൻ. ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി തോന്നാൻ കാരണമെന്ത്? ശുകദേവ സ്വാമിയുടെ സർവാതിശായ മുഖത്ത് നിന്നും നിർഗളിച്ചതാകയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. ഓക്കെ, അതായത് എവിടുന്ന് വന്നത്? ശുകദേവ സ്വാമിയുടെ സർവാതിശായ മുഖത്തുനിന്ന് വന്നത് കാരണം കൊണ്ടാണ് അത് കൂടുതൽ ഇതായി തുടങ്ങിയത്, ആസ്വാദ്യകരമായിട്ട് തോന്നിയത്. ഓക്കെ, അടുത്തത് അതെന്താണ്? അതിന്റെ കാരണം എന്താണ്? പഴുത്ത ഫലങ്ങളിൽ തത്തയുടെ ചുണ്ട് സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ അപ്പൊ സുഖദേവ ഗോസ്വാമിക്ക് ഇത്തരം വാല്യൂ കൊടുക്കുന്ന കാരണം എന്താണ്? തത്തയായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത് അല്ലേ? തത്തയായിട്ട് കമ്പയർ ചെയ്യാൻ കാരണം എന്താണ്? രാധാറാണിയുടെ കയ്യിലിരുന്ന തത്തയായിരുന്നു. അതന്നെ, മുക്താത്മാവാണ് അല്ലേ ശരിക്കും? അതാണ് അതിന്റെ പ്രത്യേകത. ഓക്കെ, ഹരേ കൃഷ്ണ. രാധാറാണിയുടെ കയ്യിലിരുന്ന തത്തയ. അത് കഥ വേറെ. അത് കഥ നമ്മൾ പറഞ്ഞു. രാധാറാണിയുടെ തത്തയിൽ നിന്നാണ് അതിന് സുഖം എന്നുള്ള പേര് വന്നത്. അതൊക്കെ ശരിയാ. പക്ഷെ എന്താണ്? മുക്താത്മാവാണ് ശരിക്കും സുഖദേവ ഗോസ്വാമി. പിന്നെ
അടുത്തത് ഭാഗവതം എന്നാൽ എന്താണ് അർത്ഥം? ആ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നർത്ഥം. ഓക്കെ, ഭഗവാനായിട്ട് ബന്ധപ്പെട്ടെന്നാണ് ഭാഗവതത്തിന്റെ അർത്ഥം. അതായത് അതിന്റെ നമ്മൾ ഇന്നലെ പറഞ്ഞല്ല, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഭാഗവതം എങ്ങനെയാ കിട്ടുന്നത് നമുക്ക് ഇന്നലെ പറഞ്ഞില്ല. നമ്മൾ ഇന്നലെ ഭാഗവതം എങ്ങനെ വരുന്നത്? ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള മുക്തിയല്ലേ? ഇന്നലെ മാതാജി പറഞ്ഞല്ലോ, ഗിരിജമാതാജി പറഞ്ഞു. നമ്മള് ഭാഗവതം എങ്ങനെ ആവിർഭവിച്ചെന്ന് ഇന്നലെ പറഞ്ഞില്ലേ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അവിടേക്ക് പോകുമ്പോഴാണ് ഭഗവാൻ ധർമ്മം, വിജ്ഞാനം തുടങ്ങിയ അകമ്പടിയോടെ സ്വധാമത്തിലേക്ക് പോണ സമയത്ത്, പ്രയാണം ചെയ്യുന്ന സമയത്ത് സൂര്യ തേജസ്സോടെ ശ്രീ ഭാഗവത പുരാണം ആവിർഭവിച്ചു എന്നാ പറയുന്നത്. അത് എന്തിനാണ്? കലിയുഗത്തിലെ അജ്ഞതയുടെ കടമന്ധകാരത്തിൽ കാഴ്ച നട്ടവർക്ക് വേണ്ടി ഈ പുരാണം പ്രകാശമേകും. അതാണ് കാര്യം. സ്വന്തം സാമത്തിലൊക്കെ തിരിച്ചു ഉദ്ധവര് ഭഗവാനോട് ചോദിച്ചു, കലിയുഗത്തില് ശ്രീകൃഷ്ണനെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ കിട്ടുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്റെ തേജസ്, ഭഗവാന്റെ തേജസ് ലോകത്തില് ഭഗവാൻ പോകുന്നത് സ്വർഗത്തില്. അങ്ങനെയാണ് ആവിർഭവിച്ചത്. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ സ്വധാമത്തിലേക്ക് പോകുമ്പോ ഇവിടെ എന്താണ് ഭാഗവതം ആവിർഭവിക്കുകയാണ് ചെയ്തത്. എന്തിനു വേണ്ടി? കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി. ഓക്കെ, അടുത്തത് എന്തുകൊണ്ടാണ് കൃഷ്ണ അവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഭാഗവതത്തിന്റെ സാരാംശം ഭക്തന്മാരിൽ നിന്നും ഗ്രഹിക്കണമെന്ന് പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നവർ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുമായുള്ള സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ കാര്യം? രുചിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. മുക്തന്മാർക്കും രുചിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷം താൻ വലിയ ഭക്തനായി തീരുന്നുള്ളൂ എന്ന് ശ്രീ ശുക ഗോസ്വാമി സമ്മതിച്ചിട്ടുണ്ട്. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്ന ആൾ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുടെ സംവാദത്തിൽ വേണം ഗ്രഹിക്കാൻ. ഓക്കെ, ഹരേഷ്ണ. അടുത്തത് നിർണീതം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അതായത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ്. ശുകദേവൻ ശുകദേവൻ മുക്താത്മാവാണെന്ന് എഴുതിയിട്ടുണ്ട്. എന്താ അടുത്തത് ചോദ്യം? എന്താ മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്? നിർണീതം എന്നാൽ നിർനിമിതം എന്നാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളൂ. ഓക്കെ, തീരുമാനിക്കപ്പെട്ടത്. അടുത്തത് എങ്ങനെയുള്ള ഭക്തനെ ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും? എന്റെ സർവാതിശായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തനെ എളുപ്പത്തിൽ എന്നെ വിലയ്ക്ക് വാങ്ങാം. പിന്നെ മധുരയിൽ ഒരു ദിവസം നിന്നാൽ തന്നെ അല്ല, അത് അത്രേ ഉള്ളൂ. ആ ചോദ്യം പറഞ്ഞ ഭാഗവതം വിലയ്ക്ക് വാങ്ങാം. അത്രേ ഉള്ളത്. എളുപ്പത്തിൽ വിലയ്ക്ക് വാങ്ങാൻ പറഞ്ഞത് ഭഗവാന്റെ സർവസാരിയായ നാമം ജപിക്കുന്നവർ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലയ്ക്ക് വാങ്ങാം. ഓക്കെ, അടുത്തത് മധുര എന്ന പുണ്യഭൂമിയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്ന എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കേണ്ടതാണ്. ഹൃദയം ശുദ്ധമാകുമ്പോൾ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകും. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങളും അഭിലാഷങ്ങളും അതുപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ മധുരയ്ക്ക് കഴിയും. പിന്നെ മധുരയിൽ ഒരു ദിവസം നിന്നാൽ തന്നെ മധുര എന്ന പുണ്യഭൂമി വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. ഒരു ദിവസം നിന്നാൽ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉണ്ടാക്കാൻ സാധിക്കും.
ഓക്കെ, അതായത് നിന്നാല് അതീന്ദ്രിയ, അതാണ് നമ്മൾ പറയുന്നത്. അവിടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ അവിടെ ഒരു ദിവസമെങ്കിലും നിൽക്കാം. രണ്ടാമത് അങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കുക. ഡാമുകൾ നമ്മൾ സന്ദർശിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം അത് അതീന്ദ്രിയമായ പ്രേമ മനോഭാവം നമ്മളിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മൾ ആത്മീയമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ വീണ്ടും വീണ്ടും അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകാനും അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയാനൊക്കെ നമ്മൾ ആഗ്രഹിക്കും. അത് തന്നെയാണ് സംഭവം. ഓക്കെ, അടുത്തത് വൈകുണ്ഠത്തേക്കാൾ മഹത്തരമാണ്. കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞില്ലേ? ശരി, അപ്പൊ നമുക്കിനി കഴിഞ്ഞല്ലേ, ഇനി നമുക്ക് അടുത്ത ചാപ്റ്റർ തുടങ്ങിക്കൂടെ? ഡിസ്കസ് ചെയ്താലോ? നാളെ ചെയ്യാന്ന് പറഞ്ഞു നമ്മള്. കാരണം ഒരു മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നാളേക്ക് എനിക്ക് ആവില്ല, ഇപ്പൊ ഒരു ദിവസം കൊണ്ട് തരുന്നെന്ന് പറഞ്ഞില്ലേ. നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യൻ ആൻസർ നാളെ ഡിസ്കസ് ചെയ്യുന്ന 13ാമത്തെ ചാപ്റ്റർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നടത്തണേ എക്സാം നമുക്ക് എന്ന് നടത്തണം? ഇപ്പൊ നാളെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ന് നടത്തണം നമുക്ക്? ഒക്ടോബർ 5, 6, 7 എനിക്ക് പറ്റില്ല. എനിക്ക് ഗുരുവായൂർ പോകണം, അവിടെ ഒരു പ്രോഗ്രാം. ഒക്ടോബറിന് അറിഞ്ഞ കുറെ ദിവസം ഇല്ലേ? വേറെ ഏത് ദിവസം നിങ്ങളുടെ അഭിപ്രായം പറ. എത്ര ചാപ്റ്റർ ആണ് ക്ലാസ്സിന് എടുക്കുന്നത്? 11 ചാപ്റ്ററിൽ നമ്മൾ 30 ക്വസ്റ്റ്യൻ ഉണ്ടാവുള്ളൂ. 30 ക്വസ്റ്റ്യൻ നാളെ നമ്മൾ ഡിസ്കസ് ചെയ്യാം. ക്വസ്റ്റ്യൻസ് ഞാൻ ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പില്. ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ എല്ലാവരും ആൻസർ ചെയ്യാൻ ശ്രമിക്കാം നാളെ തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് ഡിസ്കസ് ചെയ്യാം. ആയിരിക്കും ചോദ്യം ഉണ്ടാവുള്ളൂ. അതിന് ഒരു 12 ക്വസ്റ്റ്യൻ ചോദിക്കുള്ളൂ. അതില് 10 എണ്ണത്തിന്റെ ആൻസർ ചെയ്യാം. ഹരേഷ പ്രഭുജി, ആ എസ് എ പോലുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കൂ. ഇല്ല. അത് 30 ക്വസ്റ്റ്യൻ, 30 ഇല്ലാന്നുണ്ട്, 25 ക്വസ്റ്റ്യൻ. അത് നോക്കിയാ 29 ക്വസ്റ്റ്യൻ. 29 ക്വസ്റ്റ്യൻ ആരെങ്കിലും നോക്കിയിരുന്ന ആൻസേഴ്സ് ഒക്കെ നോക്കിയിരുന്ന? നോക്കി പ്രഭുജി. അതിനകത്ത് പക്ഷെ ഒത്തിരി വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്. വലിയ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? വലിയ ക്വസ്റ്റ്യൻസിന്റെ ഷോർട്ട് ആയിട്ടുള്ളത് ചോദിക്കും. അതായത് വലിയ ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതുന്നത് 1-2 ലൈൻ ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. അങ്ങനെ പോയിന്റ്സ് ചോദിക്കില്ല. അതായത് 2 പോയിന്റ്സ് കൂടുതൽ ചോദ്യമില്ല. എക്സാമ്പിൾ ഇപ്പൊ മധുരവാസത്തിനെ പറ്റി 2 പോയിന്റ്സ് എഴുതാൻ പറയും, അത്രേ ഉള്ളൂ. എക്സാമ്പിൾ അതിൽ കുറെ എഴുതാൻ നമുക്ക്, പക്ഷെ നമുക്ക് 2 പോയിന്റ് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ മാക്സിമം 2 പോയിന്റ്. അത് 30 ഏതെങ്കിലും 2 പോയിന്റ് എഴുതിയാലോ? ഏതെങ്കിലും 2 പോയിന്റ് എഴുതാം. ഈ നാമ അപരാധം എന്ന് പറയുമ്പോൾ 2 പോയിന്റ് എഴുതിയാൽ മതിയോ? ആ നാമാപരാധം എന്ന് പറയുന്നത് നമ്മൾ 2 മാർക്കിന്റെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ 2 എണ്ണം മിനിമം എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ 10 അപരാധത്തിൽ 2 അപരാധങ്ങളും പഠിച്ചു വെക്കാം. ഹരേ കൃഷ്ണ, എക്സാം വെള്ളിയാഴ്ച ആക്കിയെന്നല്ലായിരുന്നു? വെള്ളിയാഴ്ച എന്ന് പറയുമ്പോ എത്രാം തീയതി ആവും? ഏതെങ്കിലും 4-ാം തീയതി. അപ്പൊ കുഴപ്പമില്ല, അടുത്ത 4-ാം തീയതി വെച്ചില്ലേ? അപ്പൊ നാളെ പൂജകത്തിന് അവധി ഉള്ളപ്പം നമുക്ക് പുസ്തകം വായിക്കാൻ പറ്റുമോ? പൂജവെപ്പ് കഴിയുമ്പോഴത്തേക്കും ഒക്ടോബർ 4 4-ാം തീയതി ചെയ്യാം, കുഴപ്പമില്ലല്ലോ. വെള്ളി 3 ദിവസം. വെള്ളി 3 വരിക. പൂജ എടുപ്പ് കഴിഞ്ഞ് ഒക്ടോബർ 2 കഴിഞ്ഞിട്ട് 3-ാം തീയതിയാണ് വരുന്നത്. കുഴപ്പമില്ല. അപ്പൊ 4-ാം തീയതി നമുക്ക് എക്സാം വെക്കാം. അപ്പൊ വെള്ളിയാഴ്ച പ്രഭുവിന്റെ പ്രോബ്ലം സോൾവ് ആവുമല്ലോ. ഓക്കെ, അപ്പൊ 4-ാം തീയതി പറ്റത്തില്ലെന്ന് പറഞ്ഞു. 4-ാം തീയതി എക്സാം, വെള്ളിയാഴ്ച എക്സാം, നാളെ ഡിസ്കഷൻ. 4-ാം തീയതി ശനിയാഴ്ച പ്രഭുജി. 4-ാം തീയതി ശനിയാഴ്ച ആണോ? ശനിയാഴ്ചയാണ്. 2-ാം തീയതി വ്യാഴാഴ്ച വരുന്നത്. ഓക്കെ, 3-ാം തീയതി പറ്റില്ലല്ലേ നമുക്ക്? 3-ാം തീയതി പറ്റുമല്ലോ.
3-ാം തീയതി വെക്കാം. അതിന് കാരണം നമ്മൾ 30 ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ റെഡിമെയ്ഡ് പോലെയാണ് നമ്മൾ നാളെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിൽ 30 ക്വസ്റ്റ്യനിൽ തന്നെ 1-2 മീൻസ് 2 പോയിന്റ്സുകൾ മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ അത്രയും നമുക്ക് ഇനി ഒരു 3-4 ദിവസം ഇല്ലേ? നമുക്ക് 26-ാം തീയതി ആയിട്ടുള്ളത്, ഒരാഴ്ച ഏകദേശം ഇല്ലേ? എക്സാം എഴുതല്ലേ? എഴുതന്നെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ എഴുതന്നെ. ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിൽ ആൻസർ ചെയ്യാം, അപ്പൊ തന്നെ മാർക്ക്. അടിസ്ഥാന തത്വങ്ങൾ, പിന്നെ ഒരു വിഭാഗം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 10 പോയിന്റ്സ് ഉണ്ട്. 2-3 ചോദ്യങ്ങളിലുണ്ട് അങ്ങനെ. അപ്പൊ 10 പോയിന്റ്സിൽ 2 പോയിന്റ് പഠിച്ചു വെക്കാം. യാത്ര യാത്രക്ക് പോണവർക്ക് നമുക്ക് പിന്നീട് ലാസ്റ്റ് ചെയ്യാം. കാരണം നമുക്ക് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പലർക്കും പല ചിലപ്പോൾ സിഗ്നൽ കിട്ടൂല, ചിലപ്പോൾ മഴയായിരിക്കും, പല ഇഷ്യൂസ് വരും പലർക്കും. അപ്പൊ നമ്മള് പിന്നെ ലാസ്റ്റ് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് അത് വേറൊരു എക്സാം ചെയ്യാം. ഇപ്പൊ നമ്മള് വെള്ളിയാഴ്ച നടക്കട്ടെ, 3-ാം തീയതി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, അത് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടോ? ഇത് 29 ക്വസ്റ്റ്യൻസ് ആയിട്ടിട്ടുണ്ട്. കുറെ ദിവസമായിട്ടിട്ട്. അപ്പൊ നോക്കിയാൽ മതി. അപ്പൊ നാളേക്ക് നമുക്ക് അത് പോയിന്റ് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും ഒന്ന് നോക്കി വെക്കാം. ബുക്ക് ഉണ്ടെങ്കിൽ ബുക്ക് വെച്ച് നോക്കാം, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ റെഫറൻസ് ഏതെങ്കിലും, അതായത് നമ്മൾ ക്ലാസ്സുകൾ നോക്കിയേ. ഓക്കെ. ഹരേ കൃഷ്ണ. മാതാജി എന്നിട്ടുള്ളത് അത് 2 ദിവസമായിട്ടുണ്ട്. നോക്കിയാൽ മതി. നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. അത് ക്ലിയർ ആയില്ല. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവ. ഹരേ കൃഷ്ണ. നമ്മളെ അധ്യായം 13. നമുക്ക് ഇനി 19 അധ്യായം എന്നുള്ളത് 13-ാമത്തെ അധ്യായമായി. നമ്മളെ അധ്യായം 13 പറയുന്നത് ഭക്തി സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങൾ. ഭക്തി സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങൾ, അതിനെ പറ്റിയാണ് പറയുന്നത്. അതില് പറയുന്നത് ഭക്തി സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങൾ: മധുരവാസം, ഭഗവാന്റെ വിഗ്രഹ പൂജ, ശ്രീമദ് ഭാഗവത് പാരായണം, ഭക്തി സേവനം, ഹരേ കൃഷ്ണ മന്ത്രജപം. ഈ 5 ഭക്തിപരമായ പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തന് പോലും ഭക്തിജന്യമായ ഹർഷോത്മതം ഉളവാക്കാൻ പോകുന്നത്ര ശക്തമാണെന്ന് രൂപഗോസ്വാമി പറഞ്ഞു കഴിഞ്ഞു. ഈ 5 കാര്യങ്ങളാണ് നമ്മളെപ്പോലുള്ള പ്രാരംഭ ഭക്തർ ചെയ്യേണ്ടത്. ഇത് നമ്മളെ സാധനയാണ്. ഇത് ഭക്തിയിലേക്കൊന്നും വന്നിട്ടില്ല. ഇത് നമ്മളെ ഡ്യൂട്ടിയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ നമ്മളെ ആത്മാവിന് കൊടുക്കുന്ന ഭക്ഷണമാണ് ശരിക്കും എന്താണ് പ്രഭാത സ്വാമി പറയുന്ന പോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആത്മാവിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? ശരീരത്തിന് മാത്രം നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഈ ശരീരം ഇപ്പൊ കുറച്ചു കാലം അത് വിട്ട് കളയേണ്ടതാണ്. ആത്മാവിന് എന്തെങ്കിലും കൊടുക്കണം. ഈ ആത്മാവിന് കൊടുക്കേണ്ട ഈ 5 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് മധുരവാസം എന്ന് പറയുമ്പോൾ നമുക്ക് ക്ഷേത്രങ്ങള്, അങ്ങനത്തെ പുണ്യക്ഷേത്രങ്ങള്, ഭഗവാന്റെ ലീലകൾ നടന്നിട്ട സ്ഥലങ്ങള്, അവിടെ നമ്മൾ പോയേ പറ്റൂ. ഒരു രക്ഷയില്ല അത് പോവാതെ. 2, ഭഗവാനെ പൂജിച്ചേ പറ്റൂ. ഭഗവാന്റെ വിഗ്രഹം ആരാധിച്ചേ പറ്റൂ. ഭാഗവതം പാരായണം ചെയ്തേ പറ്റുള്ളൂ. അതായത് ആത്മീയ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചിരിക്കണം. ഭക്തി സേവനം, ഭഗവാന് വേണ്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങള് നമ്മൾ ചെയ്യണം. നമ്മളെ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ധനം കൊണ്ടോ എന്തൊക്കെ ചെയ്യാൻ പറ്റണേ എന്തെങ്കിലുമൊക്കെ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യണം. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിച്ചിരിക്കണം. നാമം നമ്മൾ ജപിച്ചിരിക്കും. ഈ 5 കാര്യങ്ങൾ നമ്മളെ ഡ്യൂട്ടിയാണ്. നമ്മൾ ഭക്തിയാണ് ആഗ്രഹിക്കുന്നത്. ഭക്തിയിലേക്ക് ഉയരണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ ഈ 5 കാര്യം മിനിമം ആണ്. ബാക്കിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇന്നലെ പ്രഭു ചോദിക്കുന്നുണ്ടായിരുന്നു, സഹസ്രനാമം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ ഭഗവാൻ കൃഷ്ണ എന്നുള്ള വേർഡെങ്കിലും നമ്മൾ ഉച്ചരിക്കണം. മനസ്സിലായേ? അപ്പൊ ഭഗവാന്റെ നാമെങ്കിലും നമ്മൾ ഉച്ചരിക്കണം. കൃഷ്ണ എന്നുള്ള അല്ലെങ്കിൽ രാമ, അത് മസ്റ്റാണ്. അതിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ഉച്ചരിക്കുക. അപ്പൊ അതെന്താണ്? പ്രാരംഭ ഭക്തനിൽ സാധാരണ നമ്മളെല്ലാവരും കനിഷ്ക ലെവലുള്ള ഭക്തന്മാരാണ് അല്ലെ? എപ്പോ വേണമെങ്കിലും നമ്മൾ താഴ്ത്തു വീണു പോവാം. വലിയ വലിയ ആചാര്യന്മാര് വീണു പോണു, പിന്നല്ല നമ്മള്. അപ്പൊ അതിൽ നിന്ന് വീഴ്ചയിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ 5 കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് നമ്മൾ പറഞ്ഞ 4 ജപം അല്ലെങ്കിൽ 8 ജപം, 12 ജപം, 16 ജപം എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ഉയർത്തി കൊണ്ടുവരണം. പിന്നെ നമ്മളെ പല കാര്യങ്ങളുണ്ട്, അതൊക്കെ പതുക്കെ മിനിമം ഈ 5 കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. പിന്നെ ഭഗവത് രൂപത്തെ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി അദ്ദേഹം ഇങ്ങനെ പാടി: പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തിന്റെ നിന്റെ ചങ്ങാതിയുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കുന്ന ആഗ്രഹമുള്ള ആളാണ് നീയെങ്കിൽ
കേച്ചിക്കട്ട വൃന്ദാവനത്തിന്റെ സ്ഥാനഘട്ടം. ഇവിടെ തീരത്ത് നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത്, അദ്ദേഹം ഗോവിന്ദനാണ്, അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. കയ്യിൽ ഓടക്കുഴലൊഴി നിറുകെ മയിൽപീലി, ആകാശത്തിന്റെ നറുനിലാവിൽ കുളിച്ചു വെട്ടി തിളങ്ങുന്ന തിരുവുടൽ. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ ആരാധിക്കുന്ന രീതിനെ പറ്റിയാണ് പറയുന്നത്. കാരണം നമ്മള് ഭഗവാനെ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി പിന്നെ നമുക്കൊന്നും വേറെ കാര്യങ്ങൾ നമ്മളൊന്നും കാണില്ല. അതാണ് പറഞ്ഞു തരുന്നത്. അത് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നതാണ് ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കുന്ന പറ്റി. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ കേശിഘട്ട, അത് വൃന്ദാവനത്തിന്റെ സ്ഥാനഘട്ടം. അവിടെ എന്താണ് ഗോവിന്ദനെ അതായത് ആ വിഗ്രഹത്തെ നമ്മൾ ഒരു പ്രാവശ്യം നോക്കുകയാണെങ്കിൽ, ആ രൂപം നമ്മളെ മനസ്സിൽ വരികയാണെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും ആവശ്യം ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. അതെന്താണ് ഭഗവാൻ തന്നെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും എന്നാണ് പറഞ്ഞത്. അതാണ് വിഗ്രഹാരാധനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് പ്രത്യേകിച്ച് അങ്ങനത്തുള്ള സ്ഥലങ്ങൾ, മധുരാവാസന, വൃന്ദാവനം, അതൊക്കെ പറയുന്നത്. അങ്ങനത്തെ സ്ഥലങ്ങളില് നമ്മൾ അവിടെ ചെന്ന് ഭഗവാനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും. അതാണ് ആര് പറഞ്ഞ രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു, ഇത് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവനും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭക്തിരസാമൃത ചിന്തയിൽ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതില് തത്വങ്ങളൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഭക്തി മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ നമ്മളിപ്പോ പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോ വേറെ ഒന്നുമില്ല നമുക്ക്, അല്ലേ? വേറെ ഒന്നുമില്ല, നമ്മള് ഭഗവാനെ കാണുന്നുള്ള മനസ്സിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിന്റെ തത്വങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു അവസ്ഥയാണ് ഭക്തി. അതാണ് ഇതിൽ നമ്മള് കൂടുതൽ രൂപഗോസ്വാമി അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ എന്താണ് ആ വിഗ്രഹത്തെ, ആ ചന്ദനം ചാർത്തിട്ടുള്ള ആ വിഗ്രഹത്തെ, അല്ലെങ്കിൽ ഭഗവാന്റെ രൂപത്തെ, ആ തിരുവുടലിനെ ഒക്കെ പറ്റി വർണ്ണിക്കുകയാണ്. അപ്പൊ അത് മാത്രം ഉണ്ടാവുള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ളയാൾ സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റും ബന്ധം മറക്കും എന്ന് സാരം. അപ്പൊ എന്താണ് വേറെ അടുത്ത പോയിന്റ് എന്താണ് പറയുന്നത്? നമ്മൾ ഭഗവാനായിട്ട് കൂടുതൽ അടുക്കും തോറും നമുക്ക് മറ്റുള്ള ബന്ധങ്ങളിലുള്ള ശക്തി കുറഞ്ഞു വരും. അതാണ് പ്രത്യേകത. അതായത് ഭഗവാൻ, അതായത് വീട്ടിലാണെങ്കിലും പൂജാ റൂം ഏതാണെങ്കിലും നമ്മൾ ഭഗവാനോട് അടുക്കും തോറും അത് നമ്മളെപ്പോഴും പറയാറുള്ളത് വളരെ സിമ്പിൾ ആണ്. ഭക്തിയിലേക്ക് വരുമ്പോൾ ഭൗതികത കുറയും, ഭൗതികതയിലേക്ക് വരുമ്പോൾ ഭക്തി കുറയും. ഇത് രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ്. ഇത് രണ്ടും കൂടി നമുക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആ നാമെങ്കിലും, കലിയുഗത്തിന്റെ ധർമ്മമായ ആ നാമെങ്കിലും നമ്മൾ ജപിക്കുക. അതിൽ കൂടെ നമുക്ക് ഭക്തിയിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. സുഹൃത്തുക്കളോടും മറ്റു ബന്ധം മറക്കുമെന്ന് സാരം. അതിനാൽ വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടതും ഓരോരുത്തരുടെയും ധർമ്മമാണ്. നമ്മുടെ ധർമ്മമാണത്, മനസ്സിലായി? ഈ ധർമ്മം വിട്ടിട്ട് നമ്മൾ ഒരു കളിക്കും പോകാൻ പാടില്ല. നമ്മളെ വീട്ടില് ഭഗവാന്റെ രൂപം വെച്ചിട്ട് നമ്മൾ ആരാധിക്കും. സകുടുംബമാണ്, ഓരോരുത്തരും എല്ലാ കുടുംബവും ഒന്നിച്ചിരുന്ന് ചെയ്യണം എന്നാ പറയുന്നത്. നമ്മളെ വീട്ടിൽ എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മൾ ചെയ്യാം. നമ്മൾ ചെയ്യുന്നതോടുകൂടി എന്താണ്, അതൊക്കെ പതുക്കെ ഇത് സ്പ്രെഡ് ആവും. ഈ കൊറോണ വൈറസ് പോലെയാണ് ഭഗവാന്റെ കാര്യം. നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് എല്ലാവരും പിടിക്കും. നമ്മളെ പിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പതുക്കെ ഇത് എഫക്ട് ചെയ്യാൻ തുടങ്ങി എല്ലാവരെയും. ആദ്യം വളരെ ശ്രദ്ധിച്ചാൽ അറിയാം, ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾക്കായിരിക്കും ചിലപ്പോൾ കൂടുതൽ ഭക്തിപരമായിട്ടുള്ള ചെയ്യാൻ ആഗ്രഹങ്ങൾ ഉണ്ടാവുക. നിങ്ങൾ നോട്ടീസ് ചെയ്തോ? അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ എന്താണ്, ആദ്യം എതിർക്കുന്ന ആൾക്കാര് പിന്നെ എതിർക്കാതെ പിന്നെ അറിയാൻ ആഗ്രഹിക്കും, പിന്നെ അതിലേക്ക് കടക്കും. അതൊക്കെ ഇതിൽ സംഭവിക്കുന്നതാണ്. അതാണ്. അപ്പൊ നമ്മൾ എന്താണ് ലാസ്റ്റ് ആ വീട് തന്നെ ഭഗവാന്റെ വീടാവുന്ന രീതിയിൽ നമ്മൾ മാറും. പിന്നെ നമ്മൾ ചിന്തിക്കാത്ത ഭഗവാന്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കണം എന്നുള്ള ചിന്താഗതി നമുക്ക് വരും. അതാണ് സഗുണത്തിൽ അതിന് ആരാധിക്കേണ്ട ഓരോരുത്തരുടെ ധർമ്മമാണ്. ക്ലബിൽ പോക്ക്, സിനിമാശാല, നൃത്ത കേന്ദ്രം തുടങ്ങിയ സന്ദർശനം, മുഖവലി, മദ്യപാനം തുടങ്ങിയ അനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗമാണിത്. ഇത്തരം ഭംഗത്തരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി മൂർത്തിയെ പൂജിക്കുക. നമുക്കറിയാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇതുകൊണ്ടൊന്നും നമുക്ക് നേരിട്ട് ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. ഒരു ടെമ്പററി ആയിട്ട് നമ്മൾ തന്നെ ചിന്തിച്ചെടുത്ത സന്തോഷം നമ്മൾ തന്നെ നടപ്പിലാക്കുന്നു, അത്രേ ഉള്ളൂ. ഇതിലൊന്നില്ല. ശരിക്കും ആ ആനന്ദം ലഭിക്കുന്ന എന്താണ്? ശരിക്കും നമ്മളെ മൂർത്തിയെ, അതായത് ഭഗവാൻ ആരാധിക്കുമ്പോൾ അതിലൊരു ആനന്ദം നമുക്ക് എന്ന് ലഭിക്കുന്നുവോ അതോടുകൂടി നമ്മുടെ ജീവിതം മുന്നിലേക്ക് കടക്കും എന്നാണ് പറഞ്ഞത്. അതാണ് പറയുന്ന 5 കാര്യങ്ങളിൽ ഒന്ന് ആ വിഗ്രഹമൂർത്തി, ഒന്ന് അതിനു മുന്നേ പറഞ്ഞ് മധുരവാസത്തിൽ പറയുമ്പോഴാണ് എന്താണ് അവിടുത്തെ വിഗ്രഹങ്ങളിലുള്ള ഭഗവാനെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന വ്യത്യാസം. പിന്നെ നമ്മുടെ വീട്ടിൽ പൂജിച്ചിരിക്കുന്ന സമയത്ത് പിന്നെ ഗോസ്വാമി തുടരുന്നു. എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടെ കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയുമെല്ലാം
അപവദിക്കുന്ന ശ്രീമദ് ഭാഗവത്തിന്റെ മംഗളദായമായ തത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടേറെ കേട്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവത്തിന്റെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുന്ന കാര്യം തീർച്ചയാണ്. നമ്മൾ ദശമസ്കന്ധത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി കൂടുതൽ വർണ്ണിക്കുന്നത്. ഏറ്റവും കൂടുതൽ വലുപ്പമുള്ള സ്കന്ധവും അതാണ്. അപ്പൊ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ് പറയുന്നത്? ഫലകാംക്ഷയുള്ള കർമ്മങ്ങൾ, ഫലത്തെയും സാമ്പത്തിക നേട്ടം, മുക്തിയൊക്കെ അപവദിക്കുന്ന ശ്രീമദ് ഭാഗവത മംഗളദായമ തത്തെക്കുറിച്ച് നിങ്ങൾ ഒട്ടേറെ കേട്ടിരിക്കുമല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതിലൊക്കെ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈവൻ ഭാഗവതത്തിലായാലും വേദങ്ങളിലായാലും പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭഗവാൻ എന്താണെന്ന് ശരിക്കും പറഞ്ഞു തരുന്നത് ഏതിലാണ്? ഭഗവാന്റെ ലീലകൾ പറഞ്ഞു തരുന്നത് ദശമസ്കന്ധത്തിലാണ്. അതാണ് പറഞ്ഞത് നമ്മൾ ആദ്യം പെട്ടെന്ന് ദശമസ്കന്ധം വായിക്കരുതെന്നാ പറയുന്നത്. കാരണം നമ്മൾ ഗ്രാജുവലി ആയിട്ട് ആ തലത്തിലേക്ക് ഉയരുമ്പോഴാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ജനറൽ ആയിട്ട് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഭഗവാന് 16,108 ഭാര്യമാരെന്നൊക്കെ പറയുമ്പോ നമ്മളെ ചിന്താഗതി അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലെ? അതല്ല ശരിക്കും. അത് ആ രീതിയിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ ഭക്തിപരമായ ലെവലിലേക്ക് കടന്നതിന് ശേഷമേ ശരിക്കും നമ്മൾ ദശമസ്കന്ധത്തിൽ തൊടാൻ പാടുള്ളൂ എന്നാ പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം അതിൽ കംപ്ലീറ്റ് ഭഗവാന്റെ ഗോപിമാരായിട്ടുള്ള പല ലീലകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അത് അതേ രീതിയിൽ കാണാം. അത് നമ്മുടെ ഭൗതികമായിട്ട് ഒരിക്കലും കാണാൻ കഴിയില്ല. അപ്പൊ ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുന്ന കാര്യം തീർച്ചയാണ്. അപ്പൊ എന്താണ്? നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മധുരവാസ് അങ്ങനത്തെ സ്ഥലങ്ങളിൽ, അതായത് ഭഗവാനോട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മൾ ഭക്തി കടക്കുകയും പിന്നെ നമുക്ക് ഭഗവാന്റെ ദശമസ്കന്ധത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്ന പറഞ്ഞാൽ പിന്നെ അത് ഹൃദയത്തിലേക്കാണ് വരുന്നത് ഭഗവാൻ. അതാണ് പറയുന്നത്. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളിലൂടെ ഫലം, സായുജ്യം എന്നിവലും ചപ്പു ചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. വളരെ സിമ്പിൾ ആണ്. അപ്പൊ എന്താണ്? നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മളെ പറഞ്ഞിട്ടുണ്ട്. സർവധർമ്മം പരിത്യജിച്ച് മാമേകസന, ആ ഒരു പോയിന്റ് തന്നെയാണ് അതിൽ പറഞ്ഞു വരുന്നത്. കാരണം എന്താണ്? ഇതൊക്കെ ചപ്പ് ചവറാണ്. ധർമ്മം തന്നെ ചവറ. അതാണ് പറഞ്ഞത്. ഇത് കളയാതെ ശരിക്കും എന്താണ് നമുക്ക് ഭാഗവതം മനസ്സിലാതെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. മുക്തി കഴിഞ്ഞതിന് ശേഷമാണ് ഭക്തി. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു പറയുന്നത്. അതാണ് ആചാര്യന്മാരും പറഞ്ഞത്. ഭക്തന്റെ ഭക്തനാണ്, ദാസൻ എന്നൊക്കെ അവര് പറഞ്ഞത്. എന്താണ്? ഇതൊക്കെ പെട്ടെന്ന് ഒരു വ്യക്തിക്ക് കളയാൻ കഴിയില്ല. ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ് അല്ലെ? അതാണ് അത് പറയുന്നത്. പിന്നെ പറഞ്ഞത് എന്താണ്? ഭക്തിയുടെ സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത്. വേറൊന്നും കാര്യങ്ങള് ഭാഗവതത്തിൽ പറയുന്നില്ല. പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊള്ളുന്ന ശ്രീമദ് ഭാഗവതം പഠിക്കുന്നയാളിന് മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിട്ടുള്ള ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ പരിത്യാഗം, ആ സത്ത, അതെന്താണ്? എന്താണ് ഈ ലോകം, എന്താണ് ഞാൻ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാന്റെ 10ാം സ്കന്ധത്തിലുള്ള ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. ആദ്യമേ നമ്മൾ പറഞ്ഞു. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ മറ്റുള്ള വ്യക്തികൾ ഒരു ഭക്തിയില്ല, ഒരു വെറുതെ യുക്തിപരമായിട്ട് നമ്മളെ നിരീശ്വരവാദികൾക്കൊന്നും ഇത് പറഞ്ഞു കൊടുക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കും. നമുക്ക് അറിവുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഭക്തന്മാർക്ക് മാത്രമേ ഇങ്ങനത്തെ ഈ സ്കന്ധത്തിൽ ടച്ച് ചെയ്യാനുള്ള അവകാശമുള്ളൂ. അതാണ് പ്രത്യേകത. അത്രയും ലെവലിലേക്ക് വരുമ്പോഴോ അത് ആനന്ദിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്. അത് ഭഗവാന്റെ ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. പൊതുവെ ആളുകൾ സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടുന്നു. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമങ്ങളും ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ സാധാരണ രീതിയിലല്ലേ ഭൗതികതയിൽ നമുക്കറിയാം എല്ലാവരും നമ്മൾ പല രീതിയിലുള്ള സുഹൃത്തായാലും പ്രേമമാണെങ്കിലും സമൂഹത്തിനോടൊക്കെ നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പല കാര്യങ്ങൾ ചെയ്യൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഭൗതികതയിൽ ഇതൊക്കെ ചെയ്തേ പറ്റൂ നമുക്ക്. എന്നാൽ രാധയുടെയും കൃഷ്ണന്റെയും ശ്രീമൂർത്തികളെ ദർശിക്കുക എന്നാൽ ഭൗതിക സമ്പർക്കത്തിലുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുകയാണ്. അപ്പൊ എന്താണ്? അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. ഇത് രണ്ട് ലോകമാണ്. രണ്ടും നിയമങ്ങളാണ്. രണ്ട് ചിന്താഗതികളാണ്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ഭൗതികതയിലുള്ള കാര്യമല്ല ആത്മീയതയിൽ, അതായത് പ്രേമത്തിലുള്ള ഭഗവാന്റെ കാര്യം ഈ ഭൗതികതയായിട്ട് യാതൊരു ബന്ധമില്ല.
അവിടെയാണ് ഈ കാര്യങ്ങളല്ലാതെ സൗഹൃദം, അതേപോലെ തന്നെ സമൂഹം, ആളുകള്, മോശം, മുക്തി, ഇതൊക്കെ ഇതിലാണ് കിടക്കുന്നത്. പക്ഷെ ഇത് ഇപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇത് എല്ലാത്തൊരു വേറൊരു ലോകം, വേറൊരു നിയമങ്ങളാണ്. അതെങ്ങനെയാണ് നമുക്ക് കിട്ടുക? അതെന്താണ് എപ്പോഴും മനസ്സിലാക്കുന്നത്? ഭഗവാനെ, അതായത് രാധയും ശ്രീകൃഷ്ണ പ്രേമഭക്തിയിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ മറന്നു പോണത്. ഈ നിയമമല്ല പിന്നെ നമ്മളെ ബാധിക്കുന്നത്. സുഹൃത്ത്, സ്നേഹം എന്നിവങ്ങനെയുള്ള ഭൗതിക ബന്ധത്തിന് പൂർത്തിയും ശ്രീമൂർത്തി, അതായത് ഗോവിന്ദന് സാന്നിധ്യം ദിഗഷ്ടിയും ചെയ്യുന്ന തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. അപ്പൊ സുഹൃത്തം എന്നിങ്ങനെ ഭൗതിക ബന്ധത്തെ പൂർത്തിയും ശ്രീമൂർത്തി, അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഗഷ്ടിയും ചെയ്യുന്ന തോന്നിലുള്ള മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന എന്ന് പറയുന്നത്. കാരണം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകം എങ്ങനെയാണ്, പക്ഷെ ഇത് ശരിക്കും നടക്കേണ്ടത് എന്നാണ് ഭൗതിക ലോകം അല്ല, ആത്മീയ ലോകത്തിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്. അപ്പൊ അത് ഒരു പറയുന്ന രീതി ഒന്ന് തിരിച്ചു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന് അതീന്ദ്ര സ്വഭാവം രൂപഗോസ്വാമി വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, എന്റെ കണ്ണിനീര് കൊണ്ട് അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തിയെന്നും അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയെന്നും അത്ഭുതകരമായിരിക്കുമെന്ന് ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം. അപ്പൊ എന്താണ് ശരിക്കും നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കുറെ പോയിന്റ്സുകൾ തന്നെയാണ് ഇതിലൊക്കെ വരുന്നത്. കാരണം എന്താണ്? അതീന്ദ്ര സ്വഭാവം. നമുക്കൊരു ഇന്ദ്രിയങ്ങൾ അപ്പുറമുള്ള ഒരു പവർ ഇല്ലാതെ ഭഗവാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന് അതീന്ദ്ര സ്വഭാവം രൂപഗോസ്വാമി വിശദീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് അതീന്ദ്ര സ്വഭാവം? നമുക്ക് എങ്ങനെയാണ് ഭഗവാനിൽ വിശ്വാസം, ഭഗവാനിൽ ഭക്തി വരുമ്പോൾ ആ അതീന്ദ്രത എങ്ങനെയാണ് പ്രകടമാകുന്നത്? നമുക്ക് ഭഗവാനോട് ഭക്തി ഉണ്ടെന്ന് വിചാരിക്കുക, അതെങ്ങനെയായിരിക്കും പ്രകടമാകുക എന്നാണ് പറയുന്നത്. അതിന് പറയുന്നത്, ഭഗവാന്റെ ആയ സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറയ്ക്കും. ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നത് എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തെ യഥാർത്ഥ കണ്ടുമുട്ടാൻ ഭാഗമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സവത്തിന് അടുത്തു പോകാനും ഞാൻ ആഗ്രഹിക്കുന്നു. കാണിക്കണമെന്ന് സാരം, അതായത് കൃഷ്ണബോധത്തിൽ തൽപരനാണെന്ന് അർത്ഥം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, നമ്മൾ അതീന്ദ്ര തലത്തിലേക്ക് കടക്കുമ്പോൾ അത് ചൈതന്യ മഹാപ്രഭു പല ലീലകളിലൂടെ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. കാരണം നമ്മളെ ശരീരം വിറയ്ക്കും, നമ്മളെ രോമങ്ങൾ ഇത് വരും, കണ്ണുനീര് വരും. ഇതൊക്കെ സ്ഥിരം ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു അവബോധ അവസ്ഥയിലേക്ക് നമ്മളൊക്കെ കടക്കും. അതാണ് ശരിക്കും അതീന്ദ്ര അവസ്ഥ എന്ന് പറയുന്നത്. പ്രേമത്തിലേക്ക്, ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവാന്ന് പറയുന്നത്. പിന്നെ വേറെ ഒരു ചിന്തയുണ്ടാവില്ല, കൃഷ്ണബോധത്തിൽ മാത്രം താല്പര്യമായിരിക്കും. ഇതൊക്കെയാണ് എന്താ പറയുക, ഈ അതീന്ദ്ര സ്വഭാവം എന്ന് പറയുന്നത്. അതായത് രൂപഗോസ്വാമി വിശദീകരിക്കണം ഒരു ഭക്തന്റെ അതീന്ദ്ര സ്വഭാവം എന്ന് പറയുന്നത് ഇതാണ്. എന്റെ കണ്ണിനീര് കൊണ്ട് അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കും ശേഷം ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊള്ളുക. അങ്ങനെ പല ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളിൽ കറക്റ്റായിട്ട് 1 by 1 ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാണ് നമുക്ക് അവസ്ഥ വരുന്നത്. അത് ചൈതന്യ മഹാപ്രഭു തന്നെ കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചൊരു പ്രസ്താവമുണ്ട്. സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലുള്ള വീണക്കമ്പിയുള്ള കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. അടുത്തത്, കാരണം നമ്മളിങ്ങനെ അതായത് ഭക്തന്മാരെ ലെവലിലേക്ക് വരുമ്പോൾ, കാരണം നാരദ മഹർഷി എപ്പോഴെന്താണ് വീണക്കമ്പികളില് ഭഗവാന്റെ നാമം ജപിച്ച് നടക്കണം അല്ലെ. ആ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയും എന്നാ പറഞ്ഞു. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങളിൽ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതികമായ സുഖത്തോടെ എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. ഇതൊക്കെയാണ് അതീന്ദ്രമായ അവസ്ഥ എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോൾ നമ്മൾ എന്താണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പുണ്യാത്മാക്കളായിട്ട് നമുക്ക് ഇൻഡയറക്റ്റ് ലിങ്ക് വന്നു തുടങ്ങും. അതാണ് പറഞ്ഞ നാരദ മഹർഷിയുടെ ആ വീണ കമ്പികൾ അല്ലെ, എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ആ ഭഗവാന്റെ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചറിയാൻ തുടങ്ങും. ഭൗതിക സുഖം എന്നുള്ള സംഭവമേ നമുക്കില്ലാതായി മാറും. അതാണ് അവരെപ്പോഴും ആനന്ദത്തിൽ ഇരിക്കുന്നത്. ഭഗവാന്റെ ആചാര്യന്മാര്, ആ പരമ്പരയിലുള്ള ആചാര്യന്മാർ, ഉന്നത ശ്രേണിയിലുള്ള ആചാര്യന്മാർ ഏത് സമയത്തും ആനന്ദത്തിൽ അവരതൊക്കെ കേട്ടുകൊണ്ടിരിക്കണം. ആ ലോകത്തിലായ ആനന്ദം അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീല രൂപഗോസ്വാമി മധുരമണ്ഡലത്തിൽ ഇങ്ങനെ വർണ്ണിക്കുന്നു. പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുന തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്ര സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു.
അപ്പൊ എന്താണ്, ഒരു ഭക്തൻ ഏത് സമയവും ഭഗവാന്റെ ലീലകൾക്ക് മാത്രം ഇമ്പോർട്ടൻ്റ്. ആ ഭഗവാന്റെ ലീലകൾ ഏത് സമയത്തും അവന് കാണാൻ കഴിയും. അതാണ് പ്രത്യേകത. അതാണ് ഭഗവാൻ എവിടെ നിൽക്കുന്നതാണ്, യമുനാ തീരത്തിൽ നിൽക്കുന്നതും ആ സുന്ദര രൂപം കാണുന്നതും അത് അപായ സൗന്ദര്യം, ആ പരമാനന്ദത്തെ അതീന്ദ്ര അവസ്ഥയിലേക്കൊക്കെ എത്തുന്നു പറയുന്നത്. ഇത് തന്നെയാണ് ശരിക്കും ഒരു പറയില്ലേ, ആചാര്യന്മാരെ ആരെയാണ് ശരിക്കും പിന്തുടരുന്നത്, രാധാറാണിയുടെ ആണ് അല്ലെ. അതായത് ആ ഭക്ത പരിപൂർണ, നമ്മളത് വിപ്രലംബ ഭാവം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ ശരിക്കും കിട്ടണില്ല ശരിക്കും ഗോപികന്മാർക്ക്. ആ കിട്ടാതെ നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടല്ല. ഇപ്പൊ ഞാനത് പറഞ്ഞിട്ടുണ്ട് ഒരു ഉദാഹരണം. നമുക്കൊരു 1 കോടി രൂപ ലോട്ടറി ടിക്കറ്റ് അടിച്ചു, ഓക്കെ, നമുക്ക് കിട്ടി, എന്നിട്ട് പറഞ്ഞില്ല അത് കിട്ടില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഇത് രണ്ടി കിടന്നിട്ട് അതാണ് ശരിക്കും അതാണ് മാധുര്യ രസം എന്ന് പറയുന്നത്. അത് ശരിക്കും അനുഭവിക്കുകയാണ് ശരിക്കും നമ്മള് എന്താണ് രാധാറാണിയും അല്ലെങ്കിൽ ഗോപികമാരെ അനുഭവിക്കും. അവരെ പാതയാണ് ശരിക്കും ഭക്തന്മാര്. അതാണ് പ്രത്യേകത. അവിടെ അപ്പൊ പ്രേമം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഉദ്ദേശിക്കുന്ന ഭൗതികമായിട്ടുള്ള പ്രേമമല്ല അത്. അതാണ് നമ്മൾ 10ാം സ്കന്ധത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മ ഭക്തിപരമായിട്ട് കുറച്ചെങ്കിലും ഉയർന്നതിന് ശേഷമേ നമുക്ക് കാര്യം അതേ രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. മധുരമണ്ഡലത്തിന്റെയും വൃന്ദാവനത്തിന്റെയും അനുഭവം ഭക്തന്മാരല്ലാത്തവർക്ക് പോലും ഉണ്ടാകുന്നുണ്ട്. ഭൗതിക ലോകത്തിൽ ഒരിക്കലും മടങ്ങേണ്ടെന്ന് തോന്നിക്കാവുന്ന മനോഹരമാണ് യമുനാ തീരത്തെ. അപ്പൊ എന്താണ് അത് ആ സ്ഥലത്തിന്റെ പ്രത്യേകത പറയുന്നത്. അങ്ങനത്തുള്ള സ്ഥലങ്ങളില് അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മള് ചില സ്ഥലങ്ങള് നമുക്ക് പറഞ്ഞില്ല, ഇപ്പൊ നമ്മള് ശ്മശാനം അതേപോലെ തന്നെ നെഗറ്റീവ് നടക്കുന്ന സ്ഥലങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഈവൻ ചില വീട്ടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാൻ തോന്നില്ല, നമുക്ക് പെട്ടെന്ന് നമുക്ക് പോരാൻ തോന്നും അല്ലെ. അപ്പൊ അതേപോലെ ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ തോന്നുന്നില്ല, ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോരാൻ തോന്നില്ല. അല്ലാതെ തന്നെ ഇതല്ലാതെ ഭൗതികമായിട്ട് ചിന്തിച്ചാൽ തന്നെ നമുക്കറിയാം. അപ്പൊ ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലം എങ്ങനെയായിരിക്കും, വൃന്ദാവനവും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. അതാണ് പറഞ്ഞത്, അവിടെ എത്തുന്ന ഭക്തന്മാർക്ക് എല്ലാവർക്കും, ഭക്തന്മാരല്ലാത്തവർക്ക് പോലും അതിന് അനുഭവം കിട്ടുന്ന പറയുന്നത്. അപ്പൊ ഭൗതിക ലോകത്തേക്ക് ഒരാൾ മടങ്ങേണ്ട എന്ന് തോന്നിപ്പിക്കാവുന്ന മനോഹരമാണ് യമുനാ തീരത്ത് എന്ന് പറയുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ആണ് നമ്മളെ പ്രത്യേകിച്ച് അതാണ് നമ്മൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കണം, ക്ഷേത്രങ്ങളിൽ നമ്മൾ നിൽക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ പങ്കെടുക്കണം. അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആ സ്ഥലത്തിനെ പറ്റി പറഞ്ഞു. 84 ചതുരശ്രമയിൽ വിസ്താരമുള്ള മധുര മണ്ഡലം. രൂപഗോസ്വാമിയുടെ പ്രസ്താവം യഥാർത്ഥത്തിൽ മധുരയുടെയും വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ്. ആ സ്ഥലം എന്ന് പറഞ്ഞ് 24 ചതുരശ്ര മൈലാണെന്ന് പറഞ്ഞത്. 84 ചതുരശ്ര മൈൽ ഉണ്ടെന്നാ പറഞ്ഞത്. മധുരയും അതുപോലെ തന്നെ വൃന്ദാവനവും ഉൾക്കൊള്ളുന്ന ആ സ്ഥലം അത് വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതാണ് അവിടെ എല്ലാതും അതീന്ദ്രിയാണ്. നമുക്ക് തോന്നും ഭൗതികമാണെന്ന്. കാരണം എന്താണ്, അത് വൃന്ദാവനമാണ്. അത് ഭഗവാൻ അവതരിച്ചപ്പോ ആ ഗോലോക വൃന്ദാവനം അത് നേരിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. അതിന്റെ ഒരു പതിപ്പാണ് ശരിക്കും ഇവിടെയുള്ള വൃന്ദാവനം. അതാണ് അവിടെ ചെല്ലുമ്പോൾ ആ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് നമ്മള് ചൈതന്യ മഹാപ്രഭു എന്താണ് ഈ 6 ഗോസ്വാമിമാരെ അവിടേക്ക് വിട്ടെന്തിനാണ് ശരിക്കും, പ്രത്യേകിച്ച് രൂപ ഗോസ്വാമി സനാതന ഗോസ്വാമിനെ അവിടെ വിട്ടെന്തിനാണ്, അവിടെ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ ഒരേ സ്ഥലങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അത് പുനരുജ്ജീവിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ക്ഷേത്രം രാധാകുണ്ട്, ശ്യാംകുണ്ട്, ചൈതന്യ മഹാപ്രഭു ചെല്ലുമ്പോ ആ സ്ഥലത്ത് ചെല്ലുമ്പോ പറയും ഇതാണ് രാധാകുണ്ട്, എന്നിട്ട് പിന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാണ്. അങ്ങനെയാണ്. അപ്പൊ ആ സ്ഥലത്തിന് അവിടുത്തെ അതർ ആചാര്യന്മാർക്ക് അവിടെ ചെല്ലുമ്പോ അവർക്ക് അത് ഫീൽ ചെയ്യും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇത് തന്നെ നമ്മളെ ഭക്തിരസാമൃത സിന്ധു അതാരെ എഴുതി, രൂപഗോസ്വാമി എഴുതിയിട്ടുള്ളൂ. പിന്നെ അത് വ്യാഖ്യാനിച്ചും പിന്നെ നമുക്ക് രീതിയിൽ നമുക്ക് മനസ്സിലാക്കി തരേണ്ട രീതിയിൽ എഴുതി തന്നെ അതാണ് പ്രഭാസ്വാമിയാണ് അല്ലെ. അപ്പൊ എവിടെ ഇരുന്ന് എഴുതിയത്, വൃന്ദാവനത്തിലിരുന്ന്. എവിടെ നോക്കിയിട്ടാണ് എഴുതിയത്, രൂപഗോസ്വാമിയുടെ സമാധി മണ്ഡലത്തിന്റെ ഇരുന്നിട്ട് അത് എഴുതണം. അതാണ് അതിന്റെ പ്രത്യേകത. അവിടെ സാന്നിധ്യം അവിടെ ഉണ്ട്. അതാണ് അതിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ സാന്നിധ്യം എവിടെ ഉണ്ടാവും, മധുരയിലും വൃന്ദാവനത്തിലുണ്ട് നമ്മൾ അറിയാതെ. അപ്പോൾ എന്താണ്, ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാന് ചുറ്റിപ്പെട്ടിട്ടുള്ള എല്ലാ പുണ്യാത്മാക്കളും അവിടെ ഉണ്ടാവും. വൃന്ദാവനത്തിന്റെ സാക്ഷാത്കൃത വർണ്ണനയാണ്. മധുരയും വൃന്ദാവനും സർവശാരിയ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതിന് ഈ വിശേഷങ്ങൾ തെളിയിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് മധുരയും വൃന്ദാവനവും സ്ഥിതി ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾ നമുക്ക് അതീന്ദ്രിയ ഭാഗങ്ങൾ ആവാഹിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ സ്ഥലത്തല്ലാതെ നമ്മൾ വേറെ സ്ഥലത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ അതീന്ദ്രിയ അവസ്ഥ നമുക്ക് കിട്ടില്ല. ഭക്തി ഇല്ലാത്ത വ്യക്തിക്ക് അടക്കം അവിടെ ചെന്ന ഭക്തി കിട്ടും. അത് ആ സ്ഥലത്തിന്റെ പ്രത്യേകതകളാണ്. അതിന് ക്ഷേത്രങ്ങളും അങ്ങനത്തെ സ്ഥലങ്ങളും അല്ലെങ്കിൽ ഭക്ത സംഗമങ്ങളിലൊക്കെ നമുക്ക് പോകുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ വലിയ ഭക്തരല്ലെങ്കിലും നമ്മൾ ഭക്തന്മാരെ കൂട്ടത്തിൽ ചെല്ലുമ്പോൾ അറിയാണ്ട് തന്നെ നമ്മൾ ഭക്തി വരേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്.
കാരണം പ്രത്യേക സ്ഥലങ്ങളായിരിക്കും, അല്ലെങ്കിൽ പ്രത്യേക ആചാര്യന്മാരുണ്ടാവും. അവർക്ക് അങ്ങനെ അവർ മാഗ്നറ്റാണ്, നമ്മളിങ്ങനെ വലിച്ചെടുക്കും നമ്മളെ. അതാണ് അതിന്റെ പ്രത്യേകത. അതിന് ആവാഹിക്കാമെന്നുള്ള സാധിക്കും എന്ന് പറയുന്നത്. ഇത്തരം അതീന്ദ്ര ഭാഗങ്ങൾ മധുരയിലെ വൃന്ദാവനത്തിലെ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുകയാണ്. അപ്പൊ എന്താണ്, നമ്മൾ അങ്ങോട്ട് കടക്കുമ്പോ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോ നമ്മളിൽ അറിയാതെ ഇത് ഭക്തി അല്ലെങ്കിൽ അതീന്ദ്രാവസ്ഥ ഉയരും എന്നാണ് പറഞ്ഞു തരുന്നത്. ഇതാരാ പറയുന്നതും കൂടി നമ്മൾ ആലോചിക്കണം. രൂപഗോസ്വാമിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് അല്ലെ. പഴയ ആചാര്യന്മാര് അവർക്ക് ഉണ്ടായ അനുഭവങ്ങള് നല്ല ഭാഷയിൽ നമുക്ക് പറഞ്ഞു തരും, ഇതാണ് സത്യം എന്ന്. എന്നിട്ട് നമുക്ക് മനസ്സിലാവാതെ നമ്മള് ഇങ്ങനെ ഇരുട്ടി തപ്പുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള ഈ പ്രസ്താവനകൾ അതിശോക്തിയായി പരമെന്ന് തോന്നിയേക്കാം, അതും പറഞ്ഞു തരുന്നു. കാരണം ഇങ്ങനൊക്കെ പറയുമ്പോ അതിശോക്തിയാണ്. നമ്മളെല്ലാവരും യുക്തിപരമായിട്ട് ചിന്തിക്കുക, ഈ സ്ഥലം ആ സ്ഥലം എന്താണെന്ന്. അവിടെ ചെല്ലുമ്പോൾ അവിടെ അഴുക്കും മറ്റോ കാര്യങ്ങളാണ്. നമ്മളെ കമ്പാരിറ്റീവ്ലി നമ്മുടെ സ്ഥലത്തിനേലും നമ്മൾ ജനറൽ ആയിട്ട് നോക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിനേലൊക്കെ ചില സ്ഥലങ്ങൾ കൂടുതൽ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളാണ് അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോൾ. ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നാലും. അപ്പൊ നമ്മൾ അതൊക്കെ വെച്ചിട്ടുണ്ട് നോക്കാം. അതൊന്നല്ല എന്നാ പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അതിശോക്തി, അതൊക്കെ നമ്മൾ ഈ സ്ഥലങ്ങൾ ഇങ്ങനെയാണെന്ന് പറയുമ്പോ അതിശോക്തി, അതല്ല. എന്നാൽ ഇതിന്റെ അതിശോക്തി സ്പർശമേ ഇല്ല. മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് പല ഭക്തന്മാർക്കും ഇത്തരം സമ്പർക്കത്തിന് ഫലം ഉണ്ടായത് വളരെ പെട്ടെന്നായിരുന്നു. എല്ലാവർക്കും ഇത് സാധിച്ചില്ലെങ്കിലും, ഉദാഹരണത്തിന് ക്ഷേത്രത്തിലെ സുഗന്ധ വസ്തുക്കൾ ഘ്രാണിച്ച നിമിഷത്തിൽ തന്നെ കുമാരന്മാർ ഭക്തന്മാരായിത്തീരുന്നു. അത് 4 കുമാരന്മാരെ കഥ അറിയാം അല്ലെ. അവര് ശരിക്കും മായാവാദി, അതായത് നിർവിക്തവാദികളായിരുന്നു. ശനികുമാരന്മാരെ കൺസെപ്റ്റ് അതായിരുന്നു. പക്ഷെ എന്താണ്, ഭഗവാന്റെ ഇത് കാരണമാണ്, മണത്തത് കാരണം കൊണ്ടാണ് പെട്ടെന്ന് അവര് ഭക്തന്മാരെ മാറുന്നത്. കൃഷ്ണനെ കുറിച്ച് കേട്ട് നിമിഷത്തിൽ തന്നെ തന്റെ സുന്ദരിയായ കാമുകിയെ പോലും ഉപേക്ഷിച്ച് വില്ലമംഗല താക്കൂർ മധുരയിലും വൃന്ദാവനത്തിലേക്ക് ഒരുത്തുകഴിഞ്ഞാൽ വൈഷ്ണവനായി മാറി. അപ്പൊ ഭഗവാനെ കേൾക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ ഉദാഹരണ സഹിതം നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. 35 ഇപ്പൊ നമുക്ക് എത്രയായിരുന്നു? 9:30 ആയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്നാരെങ്കിലും കഥ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ രമാദേവി മാതാജി ഒരു കീർത്തനം ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. കീർത്തനം ചൊല്ലണം. ഹരേ കൃഷ്ണ. നമുക്ക് ഒരു കീർത്തനം കൂടെ നമുക്ക് ചൊല്ലണം. എല്ലാവരും ഒന്ന് കുറച്ച് ദിവസം കൊണ്ട് പഠിച്ചു വെക്കാം. എന്നിട്ട് ഒരു കീർത്തനം ഏത് കീർത്തനം ആയിരിക്കും? നിങ്ങളുടെ ഉള്ളിൽ ഏതാ കീർത്തനാണ് പഠിക്കാൻ വരാൻ ചാൻസ്? ദാമോദരാഷ്ടകം. അതിന്റെ സമയത്ത് തുടങ്ങി നമുക്ക്. അപ്പൊ പതുക്കെ എല്ലാവരും ദാമോദരാഷ്ടകം ഒന്ന് ചൊല്ലാൻ ശ്രമിക്കാം. ഒക്ടോബർ 5 തുടങ്ങും. ഒക്ടോബർ 7 തുടങ്ങുന്നത്. 7 ഒക്ടോബർ 7. ഓക്കെ. അപ്പൊ ഒന്ന് പഠിച്ചിട്ട് നമുക്ക് 2 ദിവസം കഴിയുമ്പോ ആരെങ്കിലും ഒന്ന് ചൊല്ലാം. അത് വേറെ. ഓക്കെ, അപ്പൊ മാതാ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടുന്ന കിട്ടിയ പ്രഭുജി ഈ കീർത്തനം? കീർത്തനം നമുക്ക് ഗ്രൂപ്പിൽ ഇട്ടുതരാം. മാതാജി ഒന്ന് ഇട്ട് കൊടുത്തോളാം. ശരി, ഗ്രൂപ്പിലൊന്നും ഇട്ട് കൊടുത്താ അതിന്റെ മീനിങ് ഇട്ടിരിക്കും. മീനിങ്ങും പ്ലസ് മാതാജി ചൊല്ലിട്ടോളൂ. ആരെ ചൊല്ലിടാ നല്ല രീതിയിൽ കീർത്തനം? മാതാജി ചൊല്ലറില്ലേ? ഗിരിജ മാതാജി ചൊല്ലാറില്ലേ? നല്ല കീർത്തനം നല്ല മാതാജി ചൊല്ലറിയും. മീനിങ് നമ്മളെ ഗ്രൂപ്പിലുണ്ടല്ലോ, അത് ഇട്ടാ മതി. ഞാൻ ഇട്ടോണ്ട് വേണമെങ്കിൽ മാതാജി ചൊല്ലിട്ടാ മതി. ശേഷം ഞാൻ ഗ്രൂപ്പിലിടാം. ആരെങ്കിലും കീർത്തനം നല്ല രീതിയിൽ ചൊല്ലാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവര് ചൊല്ലിട്ടാ. മാതാജി കഴിഞ്ഞതിലൊക്കെ ആരെ ചൊല്ലിട്ടുണ്ടായിരുന്നതില്ല? ആരോ ചൊല്ലിട്ടില്ല. വിജയശ്രീ മാതാജി. വിജയശ്രീ മാതാജി ആരായാലും കുഴപ്പമില്ല, ചൊല്ലിട്ടാ മതി കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് ഒന്ന് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു ആനന്ദം കിട്ടും അതില്. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ. നാരായണ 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 രാധ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം കോലും